Parim beri mai itu kita hotel aja itu. Achen, ane kira ennu onda agam. Alle? Anu jari patiru aja wadai lana aman. Tamparan diri katiju aja kan. Atu aja achen ane jaya. Ada? Ada bau? Oh, ni ada mana? Enda seta. Ni ada bau? Ni ada apa? Ni ada kuah. Nani inna tu special menu itu baru seta. Menu itu baru? Ah. Kata nak kata? Inna tu special. Kori pedas tu. Kori pedas tu? Kori pedas tu dala. Eh? Kori poric tu. Poric tu ni dia no? Pedas tu mana? Pedas kian itu apa baru? Kaduwa toren. Kanawa toren. Orsin alam mana arsi aja ni kaduwa ni toren macam tu orang ni. Biar mana kaka kari? Kakak kari. Ni anjing lelaki anjing lelaki itu anu? Orang orang itu anu? Ah, itu. Kanat. Tairi benda. Mana? Ada itu itu. Madi nirti kyo? Itu madi. Diri cuci baca. Oh. Ida? Ini shower mana diri ni lela? Ya itu. Ini shower mana? Shower mana kat diri ni tu masing lai malali. Pinnya ni tu? Abra alu anu kono illa tu ni beri teni cah guru cah kena tu. Ajeri. Ayat jatuh sami tu ten mepane onda dinda gila. Ah. No. No. Do you want to? Yes, I do. Where are you from? Where are you from? Hey! Look at that. What? What? 16,000 Nano manu hilang mandi. Indah payahnya nato. Orang kahari ni macam ada apa sih? Ya, atre apa kau tu tarim? Ah. Entah mana orang ni seta ini. Orang sini dikinna. Aduh, suhu ni. Anak kan ni dah sesuatu panih erdu diri kita. Anak. Tenggelu berada kerana orang sini dikinna. Anak. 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 Ayo. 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 Polin. Enak. Polin ye. Polin ye. Enak. Enak. Inspektor beri nunda. Ani, jangan ni jadi lolo. Siapa sub inspektor ni? Putin inspektor ni beri nunda. Beri nunda ni beri nunda. Putin asyian. Yo, udah paraya paraya sahaja untuk itu macam apa kali? Yang mana shutter dah? Ada tu paraya sahaja untuk macam apa? Yo, paraya sahaja macam nak kaya lepas mana seta shutter itu tu? Alah, putih itu pun hilang. Ya, jauh ini kari macam ni kan? Yerna orang itu boleh test ni je, nanti apa putu kalah tu ni? Muka kari awal putih tu. Yang ni license itu ada kan? Anu, na itu putih itu mana? Nasib ni perlu lah, anu nasib pikir itu, entah macam cahaya mana? Ni perlu mana cahaya untuk bawa open ni orang? Anu tension ni kan orang ni? Yane? Ni? Abang entah ni mana putu testi? Jangan anda mada hotel pergi biryani, chapati, porotte ke merchant dulu ya. Habari berimpo, nama da putin de meli macam orang tu berdua. Aduh, ala idea. Alai. Nampak tu yang ulu. Budhi orang yang chatan orang itu kari le budhi. Ani yang ana ala budhi ana. Saya merchant dulu ya. Kita. Anda lihat orang tu beli cahmati. Putin inspector ke warna yang. Habari benda macam orang kat jaga hotel ada pergi. Mula anda panik kan dengan berjuta berjuta ada kamera. Aduh, jadi apa? Tidak macam tu lah. Ada, ada, ada. Ni mana? Ni mana lah? Kerana ni cerita berhenti aja di kerana, deh. Ia ini nak kandang ni, awalnya, nama kita license katiti itu. So, untuk kulit cerita fresh aja, itu kaya aja. Ayuh, ini nak rektor aja so. Yang ni ada terma terang nagam. Curian aja. Curian aja. Yang naga ni lagi nak kerja pula kerana. Ni orang kaya ni, awalnya bandung aja beri. Ah. Jodik itu. Anda jodik itu. Ni evan naan, ini jodik itu. Asamin. Asamin. Ada karakter beri. Ah, asamin. Ia beri tamas kerana macam ni hendu beri. Naa beri railway station ni dalam lodge ini apa tu kute garuda kuda. Anggur mana hilul? Pernah? Ni, yang deh biit lana tamasi kena dah. Ayu, abu mola ni ada biit tamasi. Yang lewe cakap nol lah, nampak tu utara ada ke? Inu utara, nala tu utara. Bintal deh, nyekke kuli ni. Kita, ni am pernah ke kapu huti ait? Apa awa yang deh biit lana tamasi kena nalla? Yang deh satu orang kerap pon deh. Satu orang mundur urutan iba. Kuli cuci huti ait, naga meti pa. Ni am pernah ke? Mola ni mohon pola kan deh. Anggur pernah ke? Boleh. Ah, saya pernah ke? Abu orang mana yang ada dia? Shoo. Hello. Hello. Are you in the hotel? I'm in the hotel. Okay, okay. I'm in the inspection. Come here, come here. Come here, come here. Come here. Where are you going? That's Samrani. That's
നിങ്ങളുടെ ഫുഡ് എങ്ങനെ ഉണ്ട്? നല്ല ഫുഡ്, സൂപ്പർ ഫുഡ്. ഈ ഏരിയയിൽ ഈ ഒരു ഈ ഫുഡ് വേറെ ഒരിടത്തും കിട്ടൂല. റെസ്പോൺസ് ഹോട്ടലിന്റെ പേരെന്താ? മതിയായ ഈ കഴിച്ചിട്ട് ആൾക്കാർ മതിയായേ എന്ന് പറയുമോ? അല്ല, ഇവിടെ നല്ല ഫുഡാണ് കൊടുക്കുന്നത്. അവര് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഏമ്പൊക്കെ വിട്ടിട്ട് ഞാൻ ചോദിക്കും മതിയായോ? ഓ, അപ്പൊ അവര് പറയും മതിയായി. ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട്? ഒരാളുള്ളൂ, ഒരാളുള്ളൂ. അവൻ മതി, മാത്രം മതി ഇത് മുഴുവൻ ചെയ്യാൻ. അതിനുള്ള പണിക്കാരൻ അവൻ. ഭയങ്കര വൃത്തി. അവൻ കുളിക്കാൻ പോയിക്കോട്ടെ. രൂപേഷ് ബാബു. എടാ, അമ്പലത്തിൽ പോകാനായിട്ട് ഞാൻ വെച്ചിരുന്ന മുണ്ടും ഷർട്ടും എടുത്തിട്ടുണ്ട്. നോക്കണം പ്രാന്ത, എന്റെ കൈ കിട്ടിയതാണ് സാർ ഞാൻ എടുത്തത്. ഇതാണ് രൂപേഷ് ബാബു. ഞാൻ എപ്പോഴും ഇവിടെ വൃത്തിയായിട്ടാണ് നിൽക്കാറുള്ളത്. എന്റെ പേര് രൂപേഷ് ബാബു, അസമിലാണ് വീട്. മുതലാളിയുടെ ഒരു മകനാണ് ഞാൻ. മകനെ പോലെ പോലെയാണ് ഞാൻ മുതലാളിയുടെ വീട്ടിലാണ് കിടക്കണത്. അല്ലാതെ മറ്റേ 40 കൂട്ടുകാർ കൂടെ അല്ല. പിന്നെ ഞാൻ എല്ലാ രീതിയിലും വൃത്തിയായിട്ട് ഇവിടെ കാത്തു സൂക്ഷിക്കും. സാധാരണ നമ്മുടെയൊക്കെ അടുക്കള പോലെ തന്നെ. അടുക്കള വൃത്തിയാണ്, ഭയങ്കര വൃത്തിയാണോ? വൃത്തി കേടാണോ? ഇവിടെ ഒരു വൃത്തിയില്ല സർ. എല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഇത്രയും വൃത്തിയായത് തന്നെ. എന്താണ് ചിക്കൻ ബക്കറ്റാക്കുന്നത്? അത് ബക്കറ്റ് ചിക്കൻ. പാത്രങ്ങളൊക്കെ വലിച്ചു വാരിട്ടേക്കാണല്ലോ അടുക്കി വെക്കേണ്ടത്. അത് ഞങ്ങൾ കഴുകാനായിട്ട് ഇങ്ങനെ വലിച്ചു വാരിയിട്ട് കഴുകാനായിട്ട് തുടങ്ങിയപ്പോഴാണ് സാർ പറഞ്ഞത്. ആദ്യം വലിച്ചു വാരി ഇടും, പിന്നെ കഴുകും. വലിച്ചല്ല, വലിച്ചു വാരി ഇടും, പിന്നെ കഴുകും. ബാഡ് സ്മെൽ ആണ് കേട്ടോ. ഇവിടെ എലി ഉണ്ടാവില്ല സാറേ. ഇല്ല സാർ, പാമ്പും കീറിയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് എങ്ങനെ എലി വരാനാ? ഉള്ളിക്കറി വെച്ചപ്പോ സൈഡിൽ ഒരു ചുരുട്ട നടന്നില്ലേ? ഇവിടത്തെ ഫുഡ് കഴിച്ചാണ് കിടക്കുന്നത്. ഫുഡ് പോയിസൺ ഉണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ സാർ. ഞാൻ ഹെൽത്തിൽ വിളിക്കട്ടെ, പോലീസിൽ വിളിക്കട്ടെ, കാര്യം നടക്കട്ടെ. അല്ല ദേവസി, ശരിയല്ലല്ലോ ഇത്. നിങ്ങൾ എന്ത് എന്ത് ഉത്തരവാദിത്തമാണ് ഇവിടെയുള്ളത്? ഏയ് സാർ, അടുക്കളയുടെ ബോണസ് എനിക്ക് 16000. ഞാൻ പിടഞ്ഞു മരിക്കാൻ പോകുന്ന ഒരാൾ, പിടഞ്ഞു മരിക്കാൻ പോകുന്നു. 16000 രൂപയുടെ ഫുഡ് കഴിച്ചിട്ട് ഇന്ന് വരെ അവൻ പിടഞ്ഞിട്ട് ഇന്ന് തന്നെ അവന് പിടയണം. ഈ സമയത്ത് ദേവസി പെട്ടെന്ന് വിളിക്കാം സാർ. ഹലോ, അല്ല സാറേ, വിളിക്കണ്ട വിളിക്കണ്ട. നമുക്ക് ഇവനെ വേണമെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാം. ആശുപത്രി കൊണ്ടുപോകാം സാറേ. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അറിയാലോ. ഞങ്ങൾ കൊണ്ടുപോകണം. ചെല്ലുമ്പോൾ ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യലോ, വിഷാംശമുള്ള ഫുഡാണോന്ന് അറിയാൻ വേണ്ടി ആമാശയത്തിൽ നിന്നും ചെറുകുടലിൽ നിന്ന് എല്ലാം പുറത്തിട്ടിട്ട് ഇവര് വലിച്ചു കീറി നോക്കൂലോ. അങ്ങനെ നോക്കുമ്പോ ചിലപ്പോ എങ്ങാനും ചത്തുപോയ രണ്ട് പെമ്പിള്ളേരുള്ളത് സാറേ. ഇവന് എനിക്ക് ഓപ്പറേഷൻ വേണ്ട. ഫുഡിന്റെ കുഴപ്പമല്ല, കാശിന്റെ കുഴപ്പമാ. കാശിന്റെ കുഴപ്പം എന്താ കുഴപ്പം? ഞാൻ 16000 രൂപ കൊടുക്കാൻ ഉണ്ടല്ലോ, വൈകുന്നേരം കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ഇനിയിപ്പോ ഈ ആഹാരം എന്തിട്ട് തലറങ്ങി വീണാൽ ആ പേരിൽ കട പൂട്ടാണെങ്കിൽ ഇനി കാശ് കയറണ്ടല്ലേ? അതുകൊണ്ടാ ഈ ഒരു ദോശ കൂടി കേട്ടോ. ഇവിടുത്തെ നല്ല ഫുഡാണ് മാഡം. ഫുഡ് എടുക്ക, എന്നിട്ട് നമ്മൾ കഴിച്ചിട്ട് നല്ലതാണോ ഇല്ലല്ലോ. കാഴ്ചയിൽ മൊത്തത്തിൽ മോശമാണ്. കാരണം ഇവിടെ ഹൈജീനിക്ക് അല്ല സർ. ഇത് ഞാൻ കടിച്ച ചിക്കൻ ചവച്ചതോ? ഞാൻ ചവച്ചത്. ഏതായാലും കട കൂട്ടി ചവച്ച ചിക്കന് ഇതും കൊടുക്ക. ബിരിയാണി എനിക്ക് വയ്യ. ഞാൻ എല്ലാ ഭാവവും നിങ്ങൾക്ക് ഞാനിന്ന് ആസാമിലേക്ക് വണ്ടി കയറും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വേറെ കട നോക്കും. രണ്ട് പ്ലേറ്റിൽ തരണോ അതോ അല്പം വെച്ചാൽ ഇവിടെ ഇതാണ്.
ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയാലോ എന്താ ചെയ്യേണ്ടത്. തിന്നു സാറേ. ഇതെന്ത് ചിക്കന? ഇത് ചവച്ച ചിക്കൻ. ആര്? ചതച്ച ചിക്കൻ. ഇങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ചെക്കിങ്ങിന് പോയപ്പോൾ അവിടെ നിന്ന് ഞാൻ ഫുഡ് കഴിച്ചില്ലേ, ഒരാഴ്ചയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നത്, ലീവായിരുന്നു. അറിഞ്ഞല്ലോ ഇനി റിസ്ക് എടുക്കാൻ വയ്യ സാറേ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, എനിക്ക് ഇനി റിസ്ക് എടുക്കാൻ വയ്യ സാറേ, ഭയങ്കര ബുദ്ധിമുട്ടാ. പാഴ്സൽ രണ്ടുപേർക്കും വേണോ? പാഴ്സലിന്റെ കാര്യം പറഞ്ഞേ, ഇനി ഒന്നും സംസാരിക്കണ്ട സാർ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം, നമുക്ക് ഒരുമിച്ച് റിസ്ക് എടുക്കാം. ഓക്കെ രാജാ ഹോട്ടലിൽ എന്തോ തിരക്കെന്നറിയോ, അവന്റെ അമ്മ പറഞ്ഞ അവന്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കുന്ന പൊറോട്ട നാലെണ്ണേ കിട്ടിയുള്ളൂ, ബാക്കി മുട്ടയുടെ ഗ്രേവി ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ ബിരിയാണി കീർത്തി ഹോട്ടലിൽ ഉള്ളായിരുന്നു, മാതെ തീർന്നു പോയി അത്രയ്ക്കല്ലേ. അവര് വരുമ്പോ തന്നെ ഈ നമ്മുടെ പഴയ സാധനങ്ങൾ എല്ലാം മാറ്റണം, എന്നിട്ട് ഇത് ചൂടായിട്ട് ഇതൊരു ഫ്രണ്ടിലോട്ട് നിരത്തി നിരത്തി വെക്കണം, എന്നിട്ട് ഓരോന്നെടുത്ത് കൊടുത്താൽ നിന്നോട് സാധനങ്ങൾ മേടിക്കാനും. മറ്റേ ഫുഡ് ഇൻസ്പെക്ടർ വരുമ്പോ അവന്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കണ്ടേ നമുക്ക്? അതാണ് പറഞ്ഞത്, ഒരു പാത്രം എടുത്തോണ്ട് നിരത്തി വെക്കണോ? അല്ല ഇവിടെ സാധനങ്ങൾ മേടിച്ചോണ്ട് വരാനല്ലേ പറഞ്ഞത്. അല്ല സാധനം ഉണ്ടാക്കിയത് മേടിച്ചോണ്ട് വരാനല്ലോ നിന്നോട് പറഞ്ഞത്. അണ്ണന് പ്രാന്താണോ? അണ്ണല്ലേ പറഞ്ഞത് നമുക്ക് അവിടെ പോയി നല്ല ഫുഡ് മേടിച്ചോണ്ട് വരണം, അവർ വരുമ്പോ അവന്റെ അണ്ണാക്കിലോട്ട് വെച്ച് കൊടുക്കണോ? ഫുഡ് പറയാനൊന്നും പാത്രം എടുത്തോണ്ട് നോക്കിക്കാറേ. ചെറിയ ഇതുള്ള അനീന ഗുളിക ഒന്നും കഴിച്ചില്ല, അതിന്റെ പുള്ളിക്ക് ചെറിയൊരു പ്രാന്തുള്ളതാ, അതിന്റെ അസുഖമുള്ള മൂത്താന്ന് നോക്കത്തില്ല. നിനക്കാ പ്രാന്ത്? ഞാൻ പറഞ്ഞ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. പ്രാന്ത ചെറിയ വട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണ് ആ പുള്ളിയോട് പറയുന്നത്? ഇങ്ങോട്ട് വാ. എടാ ആ പുള്ളിയാണ് ഫുഡ് ഇൻസ്പെക്ടർ. അതിന് ഞാനെന്താ? ഒളിഞ്ഞ് ഒളിഞ്ഞ കൊട്ടേ കയറി. എനിക്കെന്നാ എന്റെ കുളിയതാണ്. ഞാനേ ചിക്കൻ ബിരിയാണി അമേരിക്ക കൊണ്ട് കൊടുത്തിട്ട് അത് വഴി ഡൽഹി വഴി പോയി അവളെ തന്നു. അണ്ണാ എനിക്ക് ഗുളിക താന്നാ, ഗുളിക താന്നാ. ഇങ്ങനെ ഒരേ കടകളിൽ പോരോന്ന് മതി മതി എണീ പൊളിഞ്ഞ പൊളിഞ്ഞ പിന്നെ പൊളിഞ്ഞ് പാളിസായി. അല്ല ഇത് മതി, നിർത്തി പോ. കാര്യങ്ങളൊക്കെ സമാനമായല്ലോ, ഇനി പ്രത്യേകിച്ച് ഒന്നും വേണ്ടല്ലോ. പൂട്ടിക്കോ പൂട്ടിക്കോ. പത്ത് മണിയാട്ടാ സാറേ പൂട്ടാറ്. പോഞ്ഞ തമാശേൻ്റെ അടുത്ത് പറയരുത്, കട പൂട്ടാനെ പറഞ്ഞത്. ഇവിടെ നല്ല ഭക്ഷണം ഇല്ലെന്നുള്ള ഉറപ്പായി. ഇൻസ്പെക്ഷൻ വന്ന ആളെ നിലയിൽ എനിക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും. സാറേ ഒരുമിച്ച് ഒരുമിച്ച് ആയിരം രണ്ടായിരം രൂപ എടുത്ത് കൊടുക്കണ്ട. കൈക്കൂലിയ പിന്നെ കൈക്കൂലി, ഇതൊക്കെ നേരെ വേണം നടക്കുമോ കാര്യങ്ങള്? ഒന്നാമത് സപ്ലമെന്റ് ഇല്ല, തേൻപിറ്റ പൈസ സാറേ അത് കേറി പോകുന്നു. സാറേ സാർ സാർ സാറേ എന്താ ഇത്? സാറെല്ലാം ഫോട്ടോ എടുക്കണം. 2000 ഗാന്ധിജിയുള്ള ഗാന്ധിജി കണ്ടിട്ട് കൈക്കൂലി. കൈക്കൂലി ആർക്ക്? സാറിനാ? എടോ സാറിനൊന്ന് നോക്കി, സാർ കൈക്കൂലി വാങ്ങിക്കുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടോ? എടോ കൈക്കൂലി വാങ്ങിക്കത്തില്ല. പിന്നെ ജി പേ ഫോൺ പേ പേറ്റി അതിനും എന്റെ അടുത്ത് പറയല്ലേ. മായം ചേർത്ത ഭക്ഷണ പദാർത്ഥത്തിൽ കൊടുക്കുന്ന സ്ഥാപനമാണത്. അങ്ങനെയുള്ള സ്ഥാപനം വെച്ച് പുറത്തില്ല ഞങ്ങള്. ഇൻസ്പെക്ഷൻ വന്ന് സാറ് കൂട്ടി അത്രേ ഉള്ളൂ. അല്ല സാറേ ഞാൻ പൈസ ഇട്ട് തന്നെ. എന്താ കുഴപ്പം? നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തു, ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യുന്നു. നാളെ രാവിലത്തെ പത്രത്തിൽ വരും തിരുവനന്തപുരം ജില്ലയിൽ 5 കടകൾ അടച്ചു ആ കൊടുത്തോണ്ട്. സാറ് ഇട്ട് തന്ന പൈസ ഇങ്ങോട്ട് വാ, എനിക്ക് ഇട്ടിങ്ങ് കയറാൻ ശബ്ദം കേൾക്കണം എനിക്ക് ഇഷ്ടം കിട്ടുക. സാറത് കൂട്ടാൻ പോലെ പിന്നെ എന്തിനാ എന്റെ പൈസ? ഞാൻ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? നാളെ രാവിലത്തെ പത്രത്തിൽ വരും തിരുവനന്തപുരം ജില്ലയിലെ 5 ഹോട്ടൽ അടച്ചു പൂട്ടി എന്നേ വരൂ. ഈ ഹോട്ടലിന്റെ പേരോ ഇതിന്റെ ഓണറുടെ പേരോ ഈ സ്ഥലമോ ഒന്നും കാണില്ല. വാർത്ത അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഈ എടുക്കുകയും ചെയ്യും. നിങ്ങളെ കാര്യം നടക്കും, ഞങ്ങളെ കാര്യം നടക്കും. ഇപ്പൊ മതിയായോ? മതിയായേ.